ഈ ഒരു ലാപ്പ് ഓൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ബീപ്പ് സൗണ്ട് വരും. ഇതൊരു അഞ്ച് ബീപ്പാണ് അടിക്കുക. ഈ 5 ബീപ്പ് എന്താണെന്ന് വെച്ചാൽ ഈ സിമോസ് ബാറ്ററിൻ്റെ എററാണ്. അപ്പോൾ ഓണാവുന്നതിന് ഒന്നും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ആ സ്റ്റാർട്ടിങ് ടൈമിന് 5 ബീപ്പ് ഇങ്ങനെ പി അടിഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പോൾ അതിനെക്കൊണ്ട് ഉള്ള ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ഈ ടൈമും ഡേറ്റൊക്കെ സെറ്റ് ആവാത്ത പ്രശ്നമാണ് വരിക. അപ്പോൾ അതിൻ്റെ സിമോസ് ബാറ്ററി റീപ്ലേസ് ചെയ്താൽ അത് റെഡിയാവും. ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. അങ്ങനെ ബാറ്ററി ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഓൺ ചെയ്ത് നോക്കാം, സൗണ്ട് വരുന്നു. ഇപ്പോൾ നേരത്തെ കാണിച്ച പോലെ ആ ബീപ്പ് സൗണ്ട് ഒഴിവായിട്ടുണ്ട്. അപ്പോൾ ആ സിമോസ് ബാറ്ററിൻ്റെ എറൗണ്ടായിരുന്നു ആ ബീപ്പ് സൗണ്ട്. അപ്പോൾ അത് ക്ലിയർ ആയിട്ടുണ്ട്.